നമസ്കാരം. ഇപ്പം ഇന്നൊരു ലോ കിലോമീറ്റർ ഓടിയ ബലേനോ RS ആണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. 2017 മോഡൽ ബലേനോ RS. ഓടിയിരിക്കുന്ന കിലോമീറ്റർ വെറും 34,000 കിലോമീറ്റർ. സിംഗിൾ ഓണർഷിപ്പുള്ള ബലേനോ RS 2017 മോഡൽ. എൻജിൻ സ്പെക്ക് നോക്കുകയാണെങ്കിൽ മറ്റ് ബലേനോയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് 1 ലിറ്റർ ബൂസ്റ്റർ ജെറ്റ് എൻജിനാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. 3 സിലിണ്ടർ മാക്സിമം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ 100 bhp ആണ്. കൂടാതെ ഒരു ടർബോയും കൂടി ഒരു വാഹനത്തിനകത്ത് അഡീഷണലായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 3 സിലിണ്ടർ എഞ്ചിനാണ്. അതുപോലെ തന്നെ മാനുവൽ ട്രാൻസ്മിഷനാണ്. പെട്രോൾ വേരിയൻറ്റ് മാത്രമാണ് ഈ ഒരു വണ്ടി അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നത്. 2017 മോഡൽ സിൽവർ കളറാണ്. സിംഗിൾ ഓണർഷിപ്പുള്ളൊരു KL01 രജിസ്ട്രേഷനുള്ളൊരു വണ്ടി. വേറെ ഫ്ലഡ് അതുപോലെ തന്നെ തട്ടമുട്ട കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. 13/8/2023 വരെ വാലിഡിറ്റി ഉള്ള ഇൻഷുറൻസാണ്. അതുപോലെ തന്നെ ലൈഫ് ടാക്സും കാര്യങ്ങളെല്ലാം ഉള്ളൊരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ്, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വിലയും അതുപോലെ തന്നെ കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പറും പതിവോടെ നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്യുക.